കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി വിഭാഗത്തിലെ വനിതകൾക്കായി നടപ്പാക്കിയ ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവും മികവും തെളിയിച്ചവർക്ക് ജില്ലാ പഞ്ചായത്ത് ആദരവും നൽകി. This news sponsored by Forever for everyone. Shobhiga Weddings, Big Mall, Kanyangad, Kozhikode, Koyilandi and Kuttyadi. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ അഭിമാന പദ്ധതികളിലൊന്നാണ് പട്ടികജാതി വിഭാഗത്തിലെ വനിതകൾക്കായുള്ള ശിങ്കാരിമേള പരിശീലനവും വാദ്യോപകരണ വിതരണവും. 10 ലക്ഷം രൂപ അടങ്കൽ നിശ്ചയിച്ച പദ്ധതിയിൽ 5 സംഘങ്ങളിലെ വനിതകൾക്കാണ് വാദ്യോപകരണവും അതിനുശേഷം ശിങ്കാരിമേളത്തിൽ പരിശീലനവും നൽകിയത്. ഇവരുടെ അരങ്ങേറ്റമാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തത്. വനിതകൾക്ക് വരുമാനദായകമായ തൊഴിൽ നൽകി ഇവരെ ശാക്തീകരിക്കുകയും കലാസാംസ്കാരിക രംഗങ്ങളിൽ അവർക്ക് പ്രോത്സാഹനം നൽകുകയുമാണ് പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. എളമ്പച്ചി ധനശ്രീ വനിതാ സഹായ സംഘം, മഹാകാളി വനിതാ വാദ്യസംഘം, പച്ചിലാമ്പറ ക്ഷേത്രപാലക മാച്ചിക്കാട് വനിതാ സംഘം, മൂലക്കണ്ടം കോളനി ആഞ്ജനേയ സംഘം മൂലക്കണ്ടം എന്നിങ്ങനെ 5 സംഘങ്ങൾക്ക് 4,45,000 രൂപയുടെ വാദ്യോപകരണങ്ങളും പരിശീലനത്തിന് 3 ലക്ഷം രൂപയും അനുവദിച്ചതായി ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ എസ് മീനാറാണി അറിയിച്ചു. ഇതോടൊപ്പം വിവിധ മേഖലകളിൽ കഴിവും മികവും തെളിയിച്ച വ്യക്തിത്വങ്ങൾക്കായി ജില്ലാ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ ആദരവും മന്ത്രി സമർപ്പിച്ചു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള ധനസഹായം അതിവേഗം അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ പ്രവർത്തിച്ച ജില്ലാ കലക്ടർ ഭണ്ഡാരി സ്വാഗത് രൺവീർ ചന്ദ്, സംസ്ഥാന വയോജന അവാർഡ് ജേതാവും പ്രമുഖ ചിത്രകാരനുമായ പി എസ് പുണിഞ്ചിത്തായ, സംസ്ഥാന വയോജന അവാർഡ് ജേതാവും 30 ഓളം സംഗീതോപകരണങ്ങളിൽ വിദഗ്ധനുമായ ഉസ്താദ് ഹസൻബായി, എൻഡോസൾഫാൻ ദുരിതഭൂമിയിലെ ഉദ്ദേശ് കുമാറിന്റെ സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിന് സ്വന്തം കൃതിയിലൂടെ കൈത്താങ്ങാകുന്ന കഥാകൃത്തും റെയിൽവേയിൽ റിസർവേഷൻ സൂപ്പർവൈസറുമായ ബിന്ദു മരങ്ങാട് എന്നിവരുമാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. കൂടാതെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ വി പുഷ്പയ്ക്കും സ്നേഹോപഹാരം സമ്മാനിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളും ജില്ലയിലെ പ്രവർത്തനങ്ങളും മാതൃകാപരവും ശ്രദ്ധേയവുമാണെന്ന് പറഞ്ഞ മന്ത്രി, പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല നിലയിൽ അർഹതപ്പെട്ടവർക്കെല്ലാം എൻഡോസൾഫാൻ ധനസഹായം വിതരണം ചെയ്യാൻ താൽപ്പര്യം കാണിച്ച് മാതൃകാപരമായ സമീപനം സ്വീകരിച്ച ജില്ലാ കലക്ടർ ഭണ്ഡാരി സ്വാഗത് രൺവീർ ചന്ദ് എല്ലാത്തരത്തിലും അഭിനന്ദനം അറിയിക്കുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തോതിൽ നല്ല നിലയിൽ അർഹതപ്പെട്ടവർക്കെല്ലാം ആ തുക വിതരണം ചെയ്യുവാൻ താല്പര്യം കാണിച്ച് ഒരുപക്ഷേ മാതൃകാപരമായി സമീപനം സ്വീകരിച്ച കളക്ടറാണ് ഞങ്ങളുടെ കാസർഗോഡ് ജില്ലാ കളക്ടർ ശ്രീമതി ഭണ്ഡാരി സ്വാഗത് രൺവീർ ചന്ദ്. തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കപ്പെടുന്നു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി, ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ എസ് മീനാറാണി, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ് എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൻ എ നെല്ലിക്കുന്ന എം എൽ എ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാതൂർ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഗീതാകൃഷ്ണൻ, കെ ശകുന്തള, എസ് എൻ സരിത, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എ പി ഉഷ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ ജോസ്, പാറത്തട്ടേൽ, സി ജെ സജിത്, ഷൈലജ ഭട്ട്, ഗോൾഡൻ അബ്ദുറഹ്മാൻ, എം മനു എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷിനോജി ചാക്ക സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ പ്രദീപൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഭിന്നശേഷിക്കാർക്കുള്ള മുച്ചക്ര വാഹനങ്ങളുടെ വിതരണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്.